ലെഫ്റ്റ് അടിച്ചിരിക്കുന്നു, ലെഫ്റ്റ് ഔട്ട് തിരിഞ്ഞിരിക്കുന്നു പി സരിൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള വാർത്ത ഈ നിമിഷം. അതേസമയം തന്നെ നോക്കൂ, കെ പി സി സിയുടെ റിലീസ് വന്നിരിക്കുകയാണ്. ഗുരുതരമായ സംഘടനാ വിരുദ്ധ പ്രവർത്തനവും അച്ചടക്ക ലംഘനവും നടത്തിയ ഡോക്ടർ പി സരിനെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും കെ പി സി സി പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ എം പി പുറത്താക്കിയിരിക്കുന്നു. ഈ വിവരം അറിയിച്ചുകൊണ്ടുള്ള കെ പി സി സിയുടെ റിലീസും ഈ നിമിഷം വരുന്നു. ഒരേ സമയം സരിൻ കോൺഗ്രസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു പറയുന്നു. അതിന് ആ സമയത്ത് തന്നെ സരിനെ പുറത്താക്കിക്കൊണ്ടുള്ള കുറിപ്പും ഇറങ്ങുകയാണ്. മാർഷൽ വി സെബാസ്റ്റ്യൻ വിവരങ്ങൾ നൽകും. മാർഷൽ, അക്ഷയ, പ്രധാനമായിട്ടും പി സരിനെതിരെയുള്ളത് ഗുരുതരമായ അച്ചടക്ക ലംഘനം, പാർട്ടി വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ളത് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുറത്താക്കൽ നടക്കുന്നത്. ഇതിനു മുമ്പ് കെ സുധാകരനെ കാണുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നത് പാർട്ടി വിട്ട് അദ്ദേഹം പോകുമെങ്കിൽ പിന്നെന്തിനാണ് അച്ചടക്ക നടപടി എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. എന്നാൽ തുടർച്ചയായിട്ടുള്ള ആരോപണങ്ങൾ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും പി സരിൻ നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കെ പി സി സി അച്ചടക്ക സമിതി ചേരുക. അതിൻ്റെ തുടർന്ന് അദ്ദേഹത്തെ പുറത്താക്കിയതായും സംഘടനാ ജനറൽ സെക്രട്ടറി എം ലിജു അറിയിച്ചിട്ടുള്ളത്. അതനുസരിച്ച് ഡോക്ടർ പി സരിൻ ഇനിയും കോൺഗ്രസിനൊപ്പമില്ല. അദ്ദേഹം ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാകും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള തീരുമാനമാണ് വന്നിട്ടുള്ളത്. പി സരിൻ പുറത്തേക്ക് പോകുന്നു, അദ്ദേഹത്തെ പുറത്താക്കുകയാണ് കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്. സാധാരണഗതിയിലൊക്കെ തന്നെ പല ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തും ഒക്കെ തന്നെ ഇത്തരം രീതികളിൽ പോകുന്നവർക്കെതിരെ അച്ചടക്ക നടപടി വളരെ പെട്ടെന്ന് തന്നെ എടുക്കുന്ന ഒരു രാഷ്ട്രീയ തീരുമാനമാണ്. അത്തരമൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. കാരണം ഇന്നലെ ഡോക്ടർ പി സരിൻ വാർത്താസമ്മേളനം നടത്തുമ്പോഴും അവസാനവും സമവായ ചർച്ചകൾ നടത്തിക്കൊണ്ട് പി സരിനെ ഒപ്പം നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിയിരുന്നത്. സരിൻ്റെ കാര്യം സരിനാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ള നിലപാടിലായിരുന്നു കെ പി സി സി നേതൃത്വം. ഇപ്പോൾ സരിൻ തീരുമാനം എടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സംഘടനാ സെക്രട്ടറി എം ലിജുവിൻ്റെ വാർത്താക്കുറിപ്പ് വന്നിരിക്കുന്നത്. ഡോക്ടർ പി സരിനെ കോൺഗ്രസിൻ്റെ എല്ലാ ചുമതലകളിൽ നിന്നും പ്രാഥമികമായ അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായിട്ട് കെ പി സി സി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. മാർഷൽ, ഇവിടെ രണ്ടു തരത്തിലാണ്. അതായത് ഈ സംഭവങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും പാലക്കാട് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏറെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ഏറ്റവും വലിയ രീതിയിൽ തന്നെ കേരളം ഉറ്റുനോക്കുന്നതും പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് തന്നെയാണ്. അതേസമയമാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം, അപ്രതീക്ഷിതമായ തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇവിടെ സി പി എം എന്നുള്ള പ്രസ്ഥാനത്തിന്റെ സംഘടനാ സംവിധാനത്തിന്റെ മികവിനെ പറ്റി ആവർത്തിച്ചു പറയുന്ന പി സരിൻ കോൺഗ്രസിനെതിരെ, സതീശിനെതിരെയൊക്കെ ഉന്നയിക്കപ്പെട്ടത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഇതൊക്കെ ഏതു തരത്തിലായിരിക്കും പാലക്കാടൻ മണ്ണിൽ പ്രതിഫലിക്കാൻ പോവുക? ഒരു തെരഞ്ഞെടുപ്പ് വരികയും ആ തെരഞ്ഞെടുപ്പിൽ വിമത സ്ഥാനാർത്ഥികൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ആരോപണ പ്രത്യാരോപണങ്ങൾ എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ കുറച്ചുകൂടി, മത്സരത്തെ കുറച്ചുകൂടി രൂക്ഷമാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഡോക്ടർ പി സരിൻ കഴിഞ്ഞ തവണ ഒറ്റപ്പാലത്ത് മത്സരിച്ച് പരാജയപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഒരു സീറ്റ് നൽകുന്നതിനെ സംബന്ധിച്ചായിരുന്നു പ്രധാനമായും കോൺഗ്രസിലെ പാലക്കാട്ടെ തന്നെ നേതാക്കൾക്ക് എതിർപ്പുണ്ടായിരുന്നത്. അതേസമയം അദ്ദേഹത്തെ തന്നെ പാലക്കാട് സ്വദേശി എന്ന നിലയിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കണമെന്നുള്ള നിലപാട് കോൺഗ്രസിൽ ഒരു ഭാവം പുലർത്തിയിരുന്നു. എന്നാൽ ഷാഫി പറമ്പിൽ, അവിടെ നിന്ന് ലോക്സഭയെ തെരഞ്ഞെടുപ്പിലേക്ക് പോയ ഷാഫി പറമ്പിലിൻ്റെ നോമിനി അല്ലെങ്കിൽ ഷാഫി പറമ്പിലിൻ്റെ വിശ്വാസമുള്ള ആൾ എന്ന രീതിയിൽ കൂടി തന്നെയാണ് യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ ചുമതല ഏൽപ്പിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള നിലപാട് സ്വീകരിക്കുന്നത്. ഇതേ ചൊല്ലിയുള്ള തർക്കം വളരെ നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസിലും അതോടൊപ്പം തന്നെ കോൺഗ്രസ് വിഭാഗത്തിലും തുറന്നുകൊണ്ടിരുന്നതാണ്. ഇതിനെല്ലാം ഒരു മറുകണ്ഠം ചാടിക്കൊണ്ട് ഡോക്ടർ പി സരിൻ ഇടതുപക്ഷത്തേക്ക് സ്ഥാനാർത്ഥിയാകുകയും ചെയ്യുന്നതോടുകൂടി ഒരു വിഭാഗം കോൺഗ്രസ്സുകാർക്ക് ഇനിയിപ്പോൾ ഡോക്ടർ പി സരിനെ പിന്തുണയ്ക്കാൻ വേണ്ടി സാധിക്കില്ല.